PS സരിത്തിൻ്റെ ഫോൺ കോടതിയിൽ സമർപ്പിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഫോൺ സമർപ്പിച്ചത്. ഫോറൻസിക് പരിശോധനയ്ക്കുള്ള അപേക്ഷയും നൽകി. വിവരങ്ങളുമായി വി.വി. വിനോദ് ആണ് ചേരുന്നത്. വിനോദ്, ഇന്നലെയാണ് സരിത്തിൻ്റെ ഫോൺ പിടിച്ചെടുത്തത്. എന്തായിരുന്നു പ്രധാനമായും ഇപ്പോൾ ഈ ഘട്ടത്തിൽ സരിത്തിൻ്റെ ഫോൺ പിടിച്ചെടുത്തതും? ഏത് തരത്തിലുള്ള പരിശോധനയ്ക്കാണ്? പഴയ കേസുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് തന്നെയല്ലേ ഇപ്പോൾ അയച്ചിരിക്കുന്നത്? കിരൺ, ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. നേരത്തെ ഈ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ 6 മാസമായി ഈ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം സ്വപ്നയെ പാലക്കാട്ട് നിന്ന് വിജിലൻസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. സ്വപ്ന സുരേഷ് ആകട്ടെ സരിത്തിനെ തട്ടിക്കൊണ്ടുപോയി എന്ന ആക്ഷേപമാണ് ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചത്. വിജിലൻസ് സംഘം പിന്നീട് അറിയിക്കുകയായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് സരിത്തിനെ കൊണ്ടുപോയതാണെന്ന്. ഈ ഘട്ടത്തിലാണ് സരിത്തിന്റെ ഫോൺ കൂടി വിജിലൻസ് കസ്റ്റഡിയിലെടുത്തത്. വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഫോറൻസിക് പരിശോധന വേണമെന്ന ആവശ്യമാണ് വിജിലൻസ് സംഘം ഉന്നയിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അപേക്ഷയും കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചു. ഏതായിരുന്നാലും കേസുകൾ എല്ലാം ശക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസികളുടെ കേസുകളെല്ലാം ശക്തമാക്കുന്ന ഒരു ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പിടിച്ചെടുത്ത ഫോൺ പരിശോധന കേൾക്കുന്നതിൽ എന്താണ് സാങ്കത്യം? തീർച്ചയായും കിരൺ, നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം അറിയാം. സ്വാഭാവികമായും ഈ വെളിച്ചത്തിന് പിന്നിൽ രാഷ്ട്രീയമായ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ് സർക്കാരും ഇടത് കേന്ദ്രങ്ങളും വിശ്വസിക്കുന്നത്. വിജിലൻസ് ഈ ഫോൺ പരിശോധിക്കുന്നത് ആ കേസുമായി ബന്ധപ്പെട്ട, അതായത് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമത്തിന്റെ ഭാഗമെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഉണ്ടായ വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സംസ്ഥാന ഏജൻസികൾ ശേഖരിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി എന്നത് വ്യക്തമാണ്. സരിത്ത് ഈ ഗൂഢാലോചനയുടെ ഭാഗമായി, അതുകൊണ്ട് തന്നെയായിരിക്കണം സരിത്തിനെ ആ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാകണം സരിത്തിനെ കഴിഞ്ഞ ദിവസം വിജിലൻസ് കസ്റ്റഡിയിലെടുത്തതും ഈ ഫോൺ പിന്നീട് പിടിച്ചെടുത്ത് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നതും. വി.വി. വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.